നമസ്കാരം. നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ നടൻ ദിലീപ് സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുക. മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടാൽ നാളെ തന്നെ നടനെ അറസ്റ്റ് ചെയ്യുമോ എന്നാണ് മലയാളികൾ ഉറ്റുനോക്കുന്നത്. നടൻ ദിലീപിനെ സംബന്ധിച്ച് അറസ്റ്റും ജയിൽവാസവും ഇപ്പോൾ കൂടി വരികയാണ്. നടിയെ ആക്രമിക്കാൻ ഗുണ്ടകളെ ഏർപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ താരം 85 ദിവസമാണ് നേരത്തെ ജയിലിൽ കിടന്നിട്ടുള്ളത്. നടിയെ ആക്രമിച്ച സംഭവത്തിലെ ഗൂഢാലോചന കേസിൽ പിടിയിലായ ദിലീപിനെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. 85 ദിവസത്തിന് ശേഷമാണ് താരത്തിന് ജാമ്യം ലഭിച്ചത്. 2017 ഫെബ്രുവരി 17 അങ്കമാലി അത്താണിക്ക് സമീപം പ്രമുഖ യുവനടിയുടെ കാർ തടഞ്ഞു നിർത്തി അതിക്രമിച്ചു കയറിയ സംഘം നടിയെ ശാരീരികമായി ഉപദ്രവിക്കുകയും അപകീർത്തികരമായ വീഡിയോയും ചിത്രങ്ങളും പകർത്തുകയും ചെയ്തതായാണ് കേസ്. 2017 ജൂലൈ 10 ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. ഹൈക്കോടതിയിലും മജിസ്ട്രേറ്റ് കോടതികളിലുമായി 5 തവണയാണ് ദിലീപ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. കേസിൽ ആകെ 14 പ്രതികളാണുള്ളത്. പൾസർ സുനി എന്ന സുനിൽകുമാറാണ് ഒന്നാം പ്രതി. മലയാള സിനിമയുടെ ഭാഗമായവരിൽ അറസ്റ്റിലാവുകയും ജയിലിൽ കിടക്കുകയും ചെയ്ത ആദ്യത്തെ വ്യക്തിയൊന്നുമല്ല ദിലീപ് എന്നതും ശ്രദ്ധേയമാണ്. പോലീസ് പൊക്കിയ മലയാള താരങ്ങളെക്കുറിച്ചുള്ള അറിവും രസകരമാണ്. ഷൈൻ ടോം ചാക്കോ 60 ദിവസമാണ് ജയിലിൽ കിടന്നത്. ലഹരിമരുന്ന് കേസിൽപ്പെട്ടാണ് ഷൈൻ ടോം ചാക്കോ അകത്തായത്. മലയാള ചലച്ചിത്ര മേഖലയിൽ നടനായും സഹസംവിധായകരുമായി തിളങ്ങുന്ന താരമാണ് ഷൈൻ ടോം ചാക്കോ. ദീർഘകാലം കമലിനൊപ്പം സഹസംവിധായകനായി പ്രവർത്തിച്ച ഷൈൻ കഥാമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് തിരിഞ്ഞത്. 2015 ജനുവരിയിൽ നിരോധിത ലഹരിമരുന്നായ കൊക്കൈനുമായി ഷൈനെയും മറ്റു 4 പേരെയും കൊച്ചിയിലെ ഒരു ഫ്ളാറ്റിൽ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിച്ച താരം കുറച്ചുനാൾ അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ്. 2009 പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായ റെഡ് ചില്ലീസിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നുവന്ന ലീന മരിയ പോളും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ജീവിത പങ്കാളി സുകേഷ് ചന്ദ്രശേഖറുമായുള്ള നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസുകൾ കാരണമായാണ് ലീന പോലീസിന്റെ നോട്ടപ്പുള്ളിയായത്. 2013 ചെന്നൈയിലെ ഒരു ബാങ്കിൽ 19 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയതിന് ലീനയെയും ചന്ദ്രശേഖരനെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. 2012 ഡിസംബറിൽ കൊച്ചിയിലെ തന്റെ ഉടമസ്ഥതയിലുള്ള ബ്യൂട്ടി പാർലറിൽ വെടിവയ്പ് നടന്നതിന് പിന്നാലെയും ലീന വാർത്തകളിൽ നിറഞ്ഞിരുന്നു. 2019 അറസ്റ്റിലായ കുപ്രസിദ്ധനായ അധോലോക ഗുണ്ട രവി പൂജാരി ആ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ഈ കേസുകളിലൊന്നും തനിക്ക് പങ്കില്ല എന്നാണ് നടിയുടെ അവകാശവാദം. 2016 ഡിസംബർ 16 130 കോടി രൂപയുടെ ഫ്ളാറ്റ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നടി ധന്യ മേരി വർഗീസും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്തു എന്നാണ് താരത്തിനെതിരായ കേസുള്ളത്. സാംസൺ ആൻഡ് സൺസ് ബിൽഡേഴ്സ് ഡെവലപ്മെന്റേഴ്സ് പേരിലായിരുന്നു പരാതി. ഇതിന്റെ ഡയറക്ടറായിരുന്നു ധന്യ. ഭർത്താവ് ജോണിനും ഭർത്തൃ സഹോദരനും ഒപ്പം നാഗർകോവിലിൽ നിന്നാണ് താരത്തെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തത്. അഭിനയത്തിന് മുൻപ് മോഡലിംഗ് തിളങ്ങി നിന്ന താരമാണ് ധന്യ മേരി വർഗീസ്. ആദ്യമായി ധന്യ അഭിനയിക്കുന്നത് തിരുടി എന്ന ചിത്രത്തിലാണ്. മലയാളത്തിൽ നന്മ എന്ന ചലച്ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിൽ നിന്നും അല്പം ഇടവേള എടുത്ത താരം ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്ത സീത കല്യാണിയിലൂടെയാണ് വീണ്ടും അഭിനയ രംഗത്തേക്ക് തിരികെ എത്തിയത്. ടെലിവിഷൻ സീരിയൽ മേഖലയിൽ സജീവ സാന്നിധ്യമായിരുന്നു ഷാലു മേനോൻ. ജയിൽ ശിക്ഷ അനുഭവിച്ചത് സോളാർ കേസിലാണ്. സോളാർ പാൻ ഇടപാടിൽ തിരുവനന്തപുരം സ്വദേശിയായ റാസിഖ് അലിയുടെ നിന്നും പണം തട്ടിയെടുത്ത എന്ന കേസിലാണ് ഷാലു ജയിൽ ശിക്ഷ അനുഭവിച്ചത്. 75 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. സോളാർ ഉപകരണങ്ങളുടെ വിതരണാവകാശം നൽകാമെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കേസിലെ രണ്ടാം പ്രതിയായ ഷാലു മേനോൻ 49 ദിവസമാണ് ജയിലിൽ കഴിഞ്ഞത്. നൃത്ത അധ്യാപികയായും നടിയായും താരം ഇന്നും അഭിനയ മേഖലയിൽ സജീവമാണ്. ഒട്ടേറെ സീരിയലുകളിലൂടെ പ്രശസ്തയായ സംഗീതയും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അമിതമായി മദ്യപിച്ച് കാറോടിച്ച കേസിലാണ് സംഗീത പോലീസിന്റെ പിടിയിലായത്. 2008 സെപ്റ്റംബറിലാണ് അടിച്ചു ഫിറ്റായ സംഗീത പോലീസിന്റെ മുന്നിൽ അകപ്പെടുന്നത്. പെട്രോളിംഗ് നടത്തുന്ന പോലീസ് സംഘത്തിന് മുന്നിലൂടെ പാഞ്ഞുപോയ കാർ പോലീസ് തടഞ്ഞപ്പോഴാണ് സംഗീതയെ പിടികൂടുന്നത്. പുലർച്ചെ പഴവങ്ങാടിൽ പെട്രോളിംഗ് നടത്തുന്ന പോലീസ് സംഘത്തിന് മുന്നിലൂടെ ലക്കില്ലാതെ രീതിയിൽ വാഗണാർ കാർ കടന്നുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സംശയം തോന്നിയ പോലീസ് സംഘം കാറിന് പിന്തുടർന്ന് ബിഗ് ബസാറിനടുത്ത് തടഞ്ഞിട്ടു. പോലീസ് തടഞ്ഞിട്ടും കാറിന്റെ ഡോർ തുറക്കാനോ ഗ്ലാസ് താഴ്ത്താനോ കാർ ഓടിച്ചിരുന്നയാൾ തയ്യാറായില്ല. കറുത്ത ഗ്ലാസ് ആയതിനാൽ കാറിനുള്ളിൽ ആരാണെന്ന് പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പെട്രോളിംഗ് സംഘം മേലധികാരികളെ വിവരമറിയിച്ചു. ഇവരെത്തി തട്ടി വിളിച്ചിട്ടും ഡോർ തുറന്നില്ലെന്നും പറയപ്പെടുന്നു. ഒടുവിൽ ഗ്ലാസ് തകർക്കാൻ പോലീസ് ശ്രമിക്കുന്നതിനിടെ ഡോർ തുറന്ന് മദ്യപിച്ച് പൂസായ താരം പുറത്തിറങ്ങുകയായിരുന്നു. വെള്ളമടിച്ച് ലക്കുകെട്ട താരം പോലീസിനോട് തട്ടിക്കയറുകയും കാർ പരിശോധിക്കുന്നത് തടയുകയും ചെയ്തു. തുടർന്ന് വനിതാ പോലീസെത്തി സംഗീതയെ അല്പം ബലം പ്രയോഗിച്ച് പോലീസ് സ്റ്റേഷനിലെ
ഇന്ത്യയിലേക്ക് മാറ്റുകയായിരുന്നു. കാർണുള്ളിൽ ഒഴിഞ്ഞ വില കൂടിയ രണ്ട് വിദേശ മദ്യ കുപ്പികളും സോഡയും പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണസാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇതുകൂടാതെ ഇവരുടെ അഞ്ച് ജോഡി വസ്ത്രങ്ങളും കാറിൽ നിന്ന് ലഭിച്ചു. നടി കാർണുള്ളിൽ മറ്റു പുരുഷന്മാർക്കൊപ്പം മദ്യവിച്ചതാണെന്ന് സൂചനയുണ്ട്. പേരൂർക്കടയിൽ താമസിക്കുന്ന താരം അസമയത്ത് കിഴക്കേക്കോട്ടയിൽ എത്തിയ കാര്യത്തിലും പോലീസിന് തൃപ്തികരമല്ലാത്ത വിശദീകരണം നൽകിയിട്ടില്ല. കോവളത്തെ ഒരു ഹോട്ടലിലേക്ക് പോയതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ സംഗീതയെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. മലയാളത്തിലെ ആദ്യകാല നടനായിരുന്നു ടി ജി രവിയുടെ മകനാണ് ശ്രീജിത്ത് രവി. അറസ്റ്റിലായതിന്റെ കാരണം നഗ്നതാ പ്രദർശനമാണ്. 2016ലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ലക്കിടിയിൽ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിനികളുടെ മുൻപിൽ നഗ്നത പ്രദർശിപ്പിച്ചു എന്ന കേസാണ് ശ്രീജിത്തിന് വിനയായത്. തിയേറ്റർ പരിപാടികൾ പങ്കെടുത്തിരുന്ന ശ്രീജിത്തിന്റെ ചലച്ചിത്ര ജീവിതത്തിലെ വഴിത്തിരിവായത് ചാന്ദ്പൊട്ട് എന്ന ചിത്രത്തിലെ വേഷമായിരുന്നു. പ്രേക്ഷകരുടെ ഇഷ്ട നടനായി തിളങ്ങി നിന്ന സമയത്താണ് താരം കേസിൽപ്പെടുന്നത്. നടനും നിർമ്മാതാവുമായ വിജയകുമാർ അറസ്റ്റിലായത് 2010ലായിരുന്നു. വിവിധ രാജ്യങ്ങളിലേക്കുള്ള വിസ വാഗ്ദാനം ചെയ്ത് ആളുകളെ വഞ്ചിച്ച കേസിലായിരുന്നു താരം അകത്തുമായത്. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി തത്വമേ ന്യൂസിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ.